നമസ്കാരം. ഓട്ട പ്രദർശനത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഓട്ട പ്രദർശനം ഇന്ന് കണ്ട കാഴ്ചകളിലേക്ക് ഒന്നോടി ചെല്ലാം. ആദ്യമായി ഓട്ട പ്രദർശനം കണ്ട കാഴ്ച യു എന്നിൽ പാകിസ്ഥാനെ നിലംപരിശാക്കി ഇന്ത്യ എന്ന ഏതൊരു ഭാരതീയനും രോമാഞ്ചമുണ്ടാക്കുന്ന ഒരു വാർത്തയാണ്. പാൻഷീർ കീഴടക്കാൻ താലിബാൻ ഭീകരരെ സഹായിച്ചത് പാകിസ്ഥാനായിരുന്നു. ഇതിനു പിന്നാലെ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങളാണ് പലയിടത്തു നിന്നും ഉയർന്നു വന്നത്. എന്നാൽ ഇന്ന് പാകിസ്ഥാനെതിരെ വീണ്ടും തെളിവുകൾ നിരത്തി മതഭീകരതയ്ക്കെതിരെ ഐക്യരാഷ്ട്രസഭയിൽ ശക്തമായ മറുപടി നൽകിയിരിക്കുകയാണ് ഭാരതം. സാംസ്കാരികമായ ആക്രമണമാണ് പാകിസ്ഥാൻ നടത്തുന്നതെന്നും ഭീകരതയ്ക്കായി ഒരു മതത്തെ ഉപയോഗിക്കുന്ന നീചമായ പ്രവർത്തനമാണ് അയൽ രാജ്യത്തോട് കാണിക്കുന്നതെന്നും ഇന്ത്യ യു എന്നിൽ തുറന്നടിച്ചു. സാംസ്കാരിക സമാധാനവും കോവിഡിന് ശേഷം രാജ്യങ്ങൾക്കിടയിലെ സമന്വയവും എന്ന വിഷയത്തിലെ ചർച്ചയിലാണ് ഇന്ത്യ പാകിസ്ഥാന്റെ മതഭീകരതയെ തുറന്നുകാട്ടിയത്. ഐക്യരാഷ്ട്രസഭയിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധിയുടെ സെക്രട്ടറി വിദിഷ മൈത്രയാണ് പാകിസ്ഥാന്റെ ഭീകരതയെ തെളിവു സഹിതം സഭയ്ക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. അങ്ങനെ വിദിഷ മൈത്ര എന്ന പെൺപുലി ഏറെ കയ്യടി നേടുന്ന ഓരോ ഭാരതീയനും അഭിമാനമുണ്ടാക്കുന്ന കാഴ്ചയാണിതെന്നാണ് ഓട്ട പ്രദർശനത്തിന് പറയാനുള്ളത്. ഓട്ട പ്രദർശനം കണ്ട മറ്റൊരു വാർത്തയിലേക്ക് പോവുകയാണെങ്കിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഓഫീസിൽ ഹാജരായി നാളെ തെളിവുകൾ നൽകുമെന്ന് കെ ടി ജലീൽ അറിയിച്ചിരിക്കുകയാണ്. ചന്ദ്രിക പത്രം അക്കൗണ്ട് വഴി കള്ളപ്പണം വെളുപ്പിച്ചെന്ന പരാതിയിൽ ഇ ഡി എടുത്ത കേസിലാണ് കെ ടി ജലീൽ ഹാജരാകുന്നത്. ജലീലിനോട് നാളെ ഹാജരാകണമെന്ന് ഇ ഡി നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. സംഭവത്തിൽ ജലീലിനെതിരെ സി പി എം അതൃപ്തി അറിയിച്ചതും പിണറായി വിജയൻ മുഖം തിരിച്ചതുമെല്ലാം ഏറെ വിവാദങ്ങൾക്കാണ് ഇപ്പോൾ വഴിവെക്കുന്നത്. ജലീലിനെ തള്ളി കുഞ്ഞാലിക്കുട്ടിയെ സംരക്ഷിക്കാൻ ലീഗും മുഖ്യമന്ത്രിയും തമ്മിൽ എന്ത് അന്തർധാരയാണ് ഉള്ളതെന്നാണ് സോഷ്യൽ മീഡിയയും ബി ജെ പിയും ഒക്കെ ചോദിക്കുന്നത്. എന്നാൽ ഇതെല്ലാം മറികടന്ന് പിണറായി വിജയന്റെ വാക്കൊരു മുഖവിലേക്കും എടുക്കാതെയാണ് കെ ടി ജലീൽ ഇ ഡി ഓഫീസിലേക്ക് പോകുന്നത്. കഴിഞ്ഞ ആഴ്ച ജലീലിന് നോട്ടീസ് നൽകുകയും ഹാജരാവുകയും ചെയ്തിരുന്നു. പ്രാഥമിക വിവരങ്ങൾ നൽകിയെന്നാണ് ജലീൽ അറിയിച്ചത്. കൂടാതെ നൽകിയതിൽ കൂടുതൽ വിവരങ്ങൾ ഇനി നൽകുമെന്നും ജലീൽ അന്ന് പറഞ്ഞിരുന്നു. എന്തായാലും പഴയ സിമി ലീഗ് പ്രവർത്തകനായ ജലീൽ തന്നെ വേണ്ടി വന്നു മുഖ്യമന്ത്രിയും ലീഗും തമ്മിലുള്ള അന്തർധാര പുറം വെളിച്ചത്ത് കൊണ്ടുവരാൻ എന്നാണ് ഓട്ട പ്രദർശനത്തിന് പറയാനുള്ളത്. ഓട്ടപ്രദർശനം കണ്ട മറ്റൊരു വാർത്തയിലേക്ക് പോവുകയാണെങ്കിൽ എം എസ് എഫിന്റെ വനിതാ വിഭാഗമായ ഹരിതയുടെ സംസ്ഥാന കമ്മിറ്റി പിരിച്ചുവിട്ടിരിക്കുകയാണ് മുസ്ലിം ലീഗ് എന്ന വാർത്തയാണ്. മലപ്പുറത്ത് ചേർന്ന ലീഗ് ഉന്നതാധികാര സമിതി യോഗമാണ് തീരുമാനമെടുത്തത്. വനിതാ കമ്മീഷന് നൽകിയ പരാതി പിൻവലിക്കണമെന്ന ലീഗ് നേതൃത്വത്തിന്റെ അന്ത്യശാസനത്തിന് ഹരിത വഴങ്ങാത്ത സാഹചര്യത്തിലാണ് പിരിച്ചുവിടൽ നടപടി സ്വീകരിച്ചത്. ഹരിത തുടർച്ചയായി അച്ചടക്കം ലംഘിച്ചുവെന്നാണ് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെ ചുമതല വഹിക്കുന്ന പി എം എ സലാം പറയുന്നത്. നിലവിലെ കമ്മിറ്റി കാലാവധി കഴിഞ്ഞതാണെന്നും ഹരിതയ്ക്ക് പുതിയ കമ്മിറ്റി ഉടൻ രൂപീകരിക്കുമെന്നും സലാം പറഞ്ഞു. എന്തായാലും എം എസ് എഫ് നേതൃത്വത്തിന്റെ പീഡനങ്ങൾ സഹിക്കവയ്യാതെ പരാതി കൊടുത്ത ലീഗിന്റെ സ്വന്തം ഹരിത വനിതാ പ്രവർത്തകരെ നിഷ്കരുണം ഒഴിവാക്കിയതിലൂടെ തന്നെ ലീഗിന്റെ യഥാർത്ഥ മുഖം വെളിവാക്കപ്പെട്ടു എന്നാണ് ഓട്ട പ്രദർശനത്തിന് പറയാനുള്ളത്. ഓട്ട പ്രദർശനം അടുത്തതായി കണ്ട വാർത്തയിലേക്ക് പോവുകയാണെങ്കിൽ രാജ്യത്തെ കർഷകർക്ക് ആശ്വാസ വാർത്തയുമായി കേന്ദ്ര സർക്കാർ എന്ന വാർത്തയാണ്. ഗോതമ്പ് ഉൾപ്പെടെയുള്ള വിളകൾക്ക് കേന്ദ്രം താങ്ങുവില ഉയർത്തിയിരിക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സാമ്പത്തിക കാര്യ മന്ത്രിസഭാ സമിതിയാണ് താങ്ങുവില ഉയർത്താൻ തീരുമാനിച്ചത്. ഉൽപാദന ചെലവ് കണക്കിലെടുത്താണ് കേന്ദ്രത്തിന്റെ ഈ തീരുമാനം. മാത്രമല്ല കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങളുടെ ആദായ വില ഉറപ്പുവരുത്താനും സർക്കാർ നീക്കം സഹായിക്കും. കൂടാതെ ഭക്ഷ്യ എണ്ണകളുടെ ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനും ഇറക്കുമതി ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനും ഇത് സഹായിക്കും. മൊത്തം 11,040 കോടി രൂപയുടെ വിനിയോഗത്തോടെ ഈ പദ്ധതി മേഖലയുടെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുക മാത്രമല്ല കർഷകർക്ക് അവരുടെ വരുമാനവും അധിക തൊഴിലവസരങ്ങളും വർദ്ധിപ്പിക്കുകയും ചെയ്യും. അടുത്തതായി ഇന്നത്തെ സംസ്ഥാനത്തെ കോവിഡ് നിരക്കുകൾ നോക്കുകയാണെങ്കിൽ 30,196 പേർക്കാണ് ഇന്ന് കോവിഡ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് 17.63% 181 മരണങ്ങളാണ് ഇന്ന് സ്ഥിരീകരിച്ചത്. ആശങ്കകൾ ഒട്ടും അടങ്ങുന്നില്ല. ദിനം പ്രതി കോവിഡ് കേസുകൾ കൂടിക്കൂടി വരികയാണ്. എല്ലാവരും സുരക്ഷിതരായിരിക്കുക, കരുതിയിരിക്കുക എന്ന് തന്നെയാണ് എന്നത്തെയും പോലെ ഓട്ടപ്രദർശനത്തിന് പറയാനുള്ളത്. ശുഭരാത്രി.